Hello, Assalamu alaikum. Welcome back to my channel. Inni yan vannittullathu oru churidar cutting inde video aayittanu. Sheelagal ottum thanne waste aavathe namukku enginaana oru churidar taichedukkamennum adu pole thanne cuttingum okka aayittanu yan vannittullathu. Ee oru partil parayunnathu churidar cutting inde video aanu. Appo namukku oru 2.5 meter thuniyan yan eduthittullathu. Appo idu rendu bhagayittu idu pole മടക്കി വെച്ചിട്ടുണ്ട് ഇനി അത് നടുഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം അപ്പോൾ 2.5 മീറ്റർ തുണി മടക്കി വെച്ചാൽ അതിന്റെ പകുതി എടുത്തിട്ടാണ് ഞാൻ ഇവിടെ ചുരിദാർ തയ്ച്ചെടുക്കുന്നത് അപ്പോൾ അതിന്റെ ഒരു പീസ് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് സ്ലീവിനുള്ളൊക്കെ റെഡി ആക്കി എടുക്കാം ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന ശീല കൊണ്ടാണ് നമ്മൾ ചുരിദാർ തയ്ച്ചെടുക്കേണ്ടത് ഇനി നമുക്കിത് നീളത്തിനനുസരിച്ചിട്ട് വെച്ചിട്ട് ഇതുപോലെ 4 മടക്കായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തു തുടങ്ങാം അതിനു മുന്നേ നമുക്ക് ഓരോ അളവുകളും അടയാളപ്പെടുത്തേണ്ടതുണ്ട് ആദ്യം നമുക്ക് കഴുത്തകലം അടയാളപ്പെടുത്താം അപ്പോൾ ഞാൻ ഇവിടെ ടാപ്പ് വെച്ചിട്ട് ഈ ഒരു ഭാഗത്തു നിന്നും കഴുത്തകലം അടയാളപ്പെടുത്തുന്നുണ്ട് അപ്പോൾ ഞാൻ ഒരു 2.5 ഇഞ്ച് ആണ് കഴുത്തകലം എടുത്തിട്ടുള്ളത് ഇനി നമുക്ക് ഷോൾഡറിന്റെ ഒരു അളവ് എടുക്കാം ഈ ഒരു മാർക്കിത ഭാഗത്തു നിന്ന് നേരെ പിടിച്ചിട്ട് ഒരു 4 ഇഞ്ചിലാണ് ഞാൻ ഷോൾഡറിന് അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഇനി ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് കൈക്കുഴിയും എടുക്കാം പേരും മാർക്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം എന്നിട്ട് നമുക്കൊരു 8 ഇഞ്ചിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് 8 ഇഞ്ച് ആവശ്യമൊന്നുമില്ല ഞാൻ ഒരു 8 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് നമുക്ക് ഈ ഒരു ടാപ്പ് വെച്ചിട്ട് തന്നെ ഇതൊന്ന് വരച്ചു കൊടുക്കാം അപ്പോൾ ആദ്യമായിട്ടൊക്കെ തുന്നലൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിതൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട് നമുക്ക് ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗമാണ് എടുക്കാനുള്ളത് അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത ആ ഭാഗത്തിന് തൊട്ടിട്ട് ആണ് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് എടുക്കേണ്ടത് അപ്പോൾ ഈ ഒരു പോർഷനിൽ തന്നെ നമ്മൾ പിടിച്ചങ്ങാണ്ട് അളവെടുക്കാം അപ്പോൾ എനിക്കിവിടെ 10 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത് അപ്പോൾ ഞാനൊരു 10 ഇഞ്ചിൽ എടുത്തിട്ടുണ്ട് നമ്മളെപ്പോഴും ഈ ഡ്രസ്സിന് അളവെടുക്കുന്ന സമയത്ത് നമ്മൾ അളവിൻ്റെ 1.5 ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുക്കേണ്ടത് അപ്പോൾ ഞാനിവിടെ 10 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇനി നമുക്ക് ഷേപ്പിലാണ് നോക്കേണ്ടത് നമുക്ക് മേലെ വെച്ചിട്ട് തന്നെ ഷേപ്പിൽ അടയാളപ്പെടുത്താം അതിന് മുന്നേ നമുക്ക് കൈക്കുഴി സിമ്പിളായിട്ടൊന്ന് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് 1 ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മുട്ടിച്ചു കൊടുത്താൽ മതി ആദ്യം നമുക്ക് ഈ ഒരു താഴെ ഭാഗം ഒന്ന് മുട്ടിച്ചു കൊടുക്കാം എന്നിട്ട് മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം അപ്പം അധികം തടിയില്ലാത്ത ആളുകൾക്കാണ് ഈ ഒരു അളവ് നമുക്ക് ആവശ്യമായിട്ട് വരിക ഞാനിവിടെ കൈക്കൂ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഇനി നമുക്ക് ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്താം എനിക്കിപ്പോൾ ഇവിടെ ഷേപ്പ് 12 ഇഞ്ചിലാണ് ആവശ്യമായിട്ടുള്ളത് അപ്പോൾ ഞാനിവിടെ കറക്റ്റ് 12 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ ഷേപ്പിൻ്റെ വണ്ണമെന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ടാപ്പ് പിടിച്ചിട്ട് മുകൾ ഭാഗം നമ്മൾ 10 ഇഞ്ചല്ല എടുത്തത് അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ 9 ഇഞ്ച് അതിൽ നിന്നും 1 ഇഞ്ച് കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് ഇപ്പോൾ ഇത് കറക്റ്റ് 10 ഇഞ്ചുണ്ട് അപ്പോൾ ഈ ഒരു താഴെ ഷേപ്പിൻ്റെ ആ ഭാഗത്ത് നമ്മൾ 9 ഇഞ്ചാണ് എടുക്കേണ്ടത് അപ്പോൾ നമുക്ക് കറക്റ്റായൊരു 9 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുക്കാം നമ്മൾ കറക്റ്റായൊരു 9 ഇഞ്ചിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഇനി ഇവിടുന്ന് തൊട്ടിട്ട് നമ്മൾ എടുക്കേണ്ട അളവ് നമ്മുടെ ആ ഒരു ഓപ്പൻ്റെ ആ ഒരു ഭാഗമാണ് അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഓപ്പണ് എത്ര വേണ്ടിച്ചാൽ അത് അടയാളപ്പെടുത്താം ഞാനിവിടെ 20 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ ആ 20 ഇഞ്ചിൽ ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തെ വണ്ണം നമ്മൾ അരവണ്ണം എടുക്കേണ്ടത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് ഞാനിവിടെ ഒരു 9 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്
ഒരു 10 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ആ ഒരു ഓപ്പണിൻ്റെ ഭാഗം ഒന്ന് മടക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് ഈ അടയാളപ്പെടുത്തിയ ഭാഗക്കൊന്ന് ഇതുപോലെ ഒന്ന് മുട്ടിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ടാപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് മുട്ടിച്ച് കൊടുക്കാം. ഇതുപോലെ അങ്ങനെ നമുക്ക് വരച്ചു കൊടുത്താൽ മതി. ഈ ഒരു ഭാഗവും ഇതുപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നീളമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തും തൊട്ടിട്ട് നമുക്ക് എത്രയാണ് നീളം വേണ്ടത് വെച്ചാൽ അതുവരെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മുട്ടിന് താഴെയായിട്ടുള്ള ചുരിദാറാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ളത് നീളം 45.5 ഇഞ്ചാണ്. ഇത് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഒരു 4.5 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ചുരിദാറിൻ്റെ താഴെ ഭാഗത്തെ ഒരു അളവ് കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ടാപ്പ് വെച്ചിട്ട് അടയാളപ്പെടുത്താം. ഞാനൊരു 11 ഇഞ്ചിലാണ് ഇത് ഈ ഒരു താഴെ ഭാഗം എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്തിന് തൊട്ടിട്ട് താഴെ ഭാഗം വരെ ഒന്ന് വരച്ചു കൊടുക്കണം. പിന്നെ നിങ്ങൾ അളവെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ പഴയ ചുരിദാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു അളവ് ചുരിദാർ വെച്ചിട്ട് അളവെടുത്തുകൊണ്ട് നമുക്ക് ഈ പുതിയ തയ്ക്കുന്ന ചുരിദാറിന് അളവെടുത്താൽ മതി. കറക്റ്റ് ഫിറ്റായിട്ട് അളവെടുക്കാം. നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. ഞാനിതുപോലെ നീളത്തിൽ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൈത്തിറക്കം നോക്കാം. നമ്മൾ ടാപ്പ് വെച്ചിട്ട് കഴുത്തകലം അടയാളപ്പെടുത്തിയ ആ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് വെച്ചിട്ട് നമുക്ക് എത്രയാണോ കഴുത്തിറക്കം വേണ്ടത് ആ ഒരു ഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 5.5 ഇഞ്ചാണ് ഫ്രണ്ടിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് വരക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് വരക്കാം. വളഞ്ഞൊന്നും പോകില്ല, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് ലൈന് കിട്ടും. നമുക്ക് ഈ ഒരു ഭാഗം കൂടി ഒന്ന് വരച്ച് മുട്ടിച്ചു കൊടുക്കാം. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ചുരിദാറിനൊക്കെ 5.5 ഇഞ്ചാണ് ഫ്രണ്ട് കൊയ്ത്ത് എടുക്കാറുള്ളത്. ഇനി നമുക്ക് ബാക്ക് കൊയ്ത്ത് എടുക്കാം. അതും ഇതുപോലെ തന്നെ വെച്ചിട്ട് ബാക്ക് കൊയ്ത്തിനുള്ളതും നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനൊരു 4 ഇഞ്ചിലാണ് ബാക്ക് കഴുത്തിന് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് ഈ ഒരു ഭാഗം നമുക്കൊന്ന് മുട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ടാപ്പ് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഒന്ന് 1 ഇഞ്ചിലോ അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചിലോ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് വരച്ചു കൊടുത്തിട്ട് മുറിച്ചാൽ നല്ല ഷേപ്പിൽ കിട്ടും. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഈ ഒരു ചുരിദാറിൻ്റെ കഴുത്ത് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഒരു മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ വരച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അളവ് കിട്ടും. ഇപ്പോൾ അളവൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. ആദ്യം നമുക്ക് ഒരു കൈക്കുഴിൻ്റെ ആ ഒരു ഭാഗം മുറിച്ച് മാറ്റാം.
പിന്നൊരു കാര്യം, ഞാൻ അധികം ടൈറ്റായിട്ടുള്ള ചുരിദാറല്ല ഇടാറുള്ളത്. അപ്പോൾ എനിക്കാവശ്യമായിട്ടുള്ള ഒരു വണ്ണവും ഒക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ചുകൂടെ ടൈറ്റായിട്ട് ചുരിദാർ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വണ്ണം കുറക്കാം. നമുക്ക് ബാക്ക് കഴുത്ത് ഒന്ന് വെട്ടി മാറ്റാം. ഫ്രണ്ട് കഴുത്ത് നമ്മൾ ഈ ഒരു സമയത്ത് വെട്ടരുത്, ബാക്ക് കഴുത്ത് മാത്രം വെട്ടിയാൽ മതി. ഫ്രണ്ട് നമുക്ക് പീസ് വേറെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ബാക്ക് കഴുത്ത് വെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രണ്ട് കഴുത്ത് എങ്ങനെ നമ്മൾ കട്ട് ചെയ്യണം എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. കാരണം നമ്മൾ ലൈനിങ് കൂടി വെച്ചിട്ടാണ് ആ ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്ത തുണി വെച്ചിട്ട് തന്നെ നമുക്ക് ലൈനിങ്ങും കട്ട് ചെയ്യാം. അതെങ്ങനെയാണ് എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.